Hi guys, welcome to our YouTube channel RDX of Canada. അപ്പോൾ ഒരുപാട് നാളേക്ക് ശേഷം ഞങ്ങൾ റിയാക്ഷൻ ആയിട്ട് വന്നിരിക്കുകയാണ്. കുറേ ദിവസമായിട്ട് കുറച്ച് ട്രാവലിംഗ് ബ്ലോഗ്സും കുറച്ച് ബിസി ആയിരുന്നു. അതുകൊണ്ടൊക്കെയാണ് ഞങ്ങൾ ചെയ്യുന്നത്. ഇപ്പൊ നമ്മളിത് നമുക്ക് കുറച്ച് കമന്റ്സ് വന്നിട്ടുണ്ടായിരുന്നു അല്ലേ? രണ്ടുപേര് ചെയ്ത് കഴിഞ്ഞു നമ്മൾ ഓൾറെഡി. രണ്ടുപേര് കോളനി ഫൈറ്റിന്റെ താരം കമന്റ് ചെയ്തായിരുന്നു. ഒരാള് നമുക്കൊരു സജഷൻ ആണ് തന്നത്, വേറൊരാള് നമുക്ക് ബോട്ട് ഫൈറ്റ് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് അപ്പൊ നമ്മളത് ബോട്ട് ഫൈറ്റ് ചെയ്യാൻ വേണ്ടി വന്നിരിക്കുകയാണ് അല്ലേ? പിന്നെ നമുക്കൊരു ഫീഡ്ബാക്ക് പോലെ കിട്ടിയായിരുന്നു ഒരു കമന്റ്. ഞങ്ങള് അതെങ്ങനെ ചോദിച്ചാൽ പറയുന്നു, നല്ലൊരു ഫീഡ്ബാക്ക് ആയിരുന്നു അല്ലേ? നല്ലൊരു ഫീഡ്ബാക്ക് ആയിരുന്നു. ഞങ്ങള് സ്റ്റാർട്ട് ബിഗിനേഴ്സ് അല്ലേ, അപ്പൊ ഞങ്ങൾക്ക് അറിയത്തില്ലായിരുന്നു. അപ്പൊ ഞങ്ങൾ ഇനി നിങ്ങളുടെ കമന്റ്സ് ഒക്കെ വരുവാണെങ്കിൽ ഞങ്ങളത് കണ്ടറിഞ്ഞല്ലേ ചെയ്യാം. എന്താ കമന്റ് എന്ന് പറയണോ? ആ കമന്റ് ഞങ്ങൾ കൂടുതൽ സംസാരിക്കുന്നു, ഇതിന്റെ ഇടയിൽ കൂടുതൽ സംസാരിക്കുന്നതാണ്. നമ്മളത് മാക്സിമം കുറച്ചിട്ട് നിങ്ങൾക്ക് എന്റർടൈൻ ആയ രീതിയിൽ അല്ലേ? അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ഓക്കെ, sanduku. Oh, alright. Tortilla. കൈയടിച്ച്
അടിപൊളിയാണ്. അടിപൊളിയായിരുന്നു അല്ലേ? അപ്പൊ ഞങ്ങളിത് ലാസ്റ്റത്തെ ഫൈറ്റ് സീനാന്ന് തോന്നുന്നു. ഓൾമോസ്റ്റ് RDXൽ എല്ലാ ഫൈറ്റ് സീനും ഞങ്ങൾ കവർ ചെയ്തു. പക്ഷെ എല്ലാ ഫൈറ്റ് സീനും കാണുമ്പോൾ ഒന്നിനൊന്നും മെച്ചമല്ല. അപ്പൊ ഞങ്ങൾ ഈ സിനിമ കണ്ടാണ്. പക്ഷെ അല്ലേ ഭയങ്കര പിന്നെ കാണാനുള്ള ഒരു ത്വരയാണ് വരുന്നത് അല്ലേ? അതുപോലത്തെ ഒരു ഫൈറ്റ് സീനായിരുന്നു. പക്ഷെ ആദ്യത്തെ ഇതും നന്നായിട്ടുണ്ടല്ലോ. അവൻ ആ പോയിട്ട് വരുന്ന അവിടെ നിന്ന് പിന്നെ ആ ബോട്ടിൽ കയറാൻ വരുന്നത്. ആദ്യമായിട്ട് ബോട്ടിൽ കയറുമ്പോ അപ്പൊ തന്നെ ഒരു ചെറുതായിട്ടൊരു അടിമണത്തു. പിന്നെ എന്തൊക്കെയായിരുന്നു അവര് ഒന്നും സംസാരിക്കുന്നില്ല. പക്ഷെ നമുക്കറിയാം ഒരു ഇവനെ അടിച്ച് അല്ല അവരവിടെ കേറി ഇരുന്ന് കഴിഞ്ഞ് ബോട്ട് സ്റ്റാർട്ട് ചെയ്ത് ഇവർ രണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കണ്ണി നോക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നു അതൊരു ഒരു സൈൻ ആണ്. ഇപ്പം അടി നടക്കും. ആൾക്കും മനസ്സിലായി, ഷെയ്നും മനസ്സിലായി, അയാൾക്ക് മനസ്സിലായി. എനിക്ക് തോന്നുന്നു അതൊരു ഫൈറ്റ് മാസ്റ്റർ ബ്രില്യൻസ് ആയിരിക്കും ആ സംഭവം കാണിച്ചിരിക്കുന്നത് അല്ലേ? അതുമല്ല പിന്നെ ഫൈറ്റ് സ്റ്റാർട്ട് ചെയ്തപ്പോൾ ആ ഡയലോഗ് അതെനിക്ക് നല്ലതായിട്ട് ഇഷ്ടപ്പെട്ടു. തലയിൽ ആണി കയറും എന്ന് പറയുമ്പോ ആ ഒരു ഫീല് കിട്ടുന്നുണ്ട്. പക്ഷെ അന്നേരം അയാളുടെ മനസ്സിലൊരു ഫിയർ ഉണ്ട്. അത് ഇങ്ങനെ നന്നായിട്ട് കാണിച്ചിട്ടുണ്ട്. കാരണം ഇതെന്നെ എന്നെ തന്നെ നോക്കുന്നത്. കാരണം അപ്പോഴും ഷെയ്ൻ കറക്റ്റ് ഐ കോണ്ടാക്ട് ആയിരുന്നു നിൽക്കുന്നത്. അതാണ് ലുക്ക്. ഷെയ്നെ ഞാൻ ഇങ്ങനെ പ്രതീക്ഷിച്ചില്ല. നേരത്തെ ഉള്ള സിനിമകൾ ഇങ്ങനെ റൊമാൻസ് ഹീറോ മാതിരി ചെയ്തിട്ട് ഇപ്പം എനിക്കൊന്ന് ഷെയ്ൻ ഒരുപാട് എസ്റ്റാബ്ലിഷ് ചെയ്യാൻ പറ്റും അല്ലെ? ഇങ്ങനത്തെ റോളുകൾ ഒരുപാട് എസ്റ്റാബ്ലിഷ് ചെയ്യാൻ പറ്റും. നല്ല കഴിവുള്ളൊരു ആക്ടർ. അതുപോലെ പിന്നെ ഈ കൈ കൊണ്ടൊക്കെ ഓരോ സയൻസ് ഒക്കെ ഉണ്ടല്ലേ ഇങ്ങനെ ഇങ്ങനെ. അതുമല്ല ഒരു ക്ലാസ് അടി മാതിരി അല്ലെ? ഒത്തിരി ഇതില്ലാതെ പക്ഷെ ആ പരിമിതമായ ആ സ്ഥലത്ത് വെച്ച് ആക്ഷൻ ചെയ്ത് നമ്മൾ ആ ഇന്റർവ്യൂ കണ്ടില്ല? ഞങ്ങൾ ഇന്റർവ്യൂ കണ്ടായിരുന്നു ഇവരുടെ എല്ലാവരുടെ വില്ലന്മാരെല്ലാം ഇരിക്കുന്ന ഇന്റർവ്യൂ. നന്നായിട്ടുണ്ട് കേട്ടോ. അപ്പൊ അതിൻ്റെ അകത്ത് ഇങ്ങനെ പറഞ്ഞായിരുന്നു അപ്പൊ അവരല്ലേ ഞാൻ നന്നായിട്ടിരുന്നു. അപ്പം അതിനകത്ത് ഫൈറ്റിലെ ഓരോരോ ടെക്നിക്കാലിറ്റി എല്ലാം നന്നായിട്ടിരുന്നു. നല്ല വൃത്തിയായിട്ട് ചെയ്തിട്ടുണ്ട്. പറയുവാണല്ലോ പിന്നെ അറിയാലോ. നല്ല വൃത്തിയായിട്ട് അവർ ചെയ്തിട്ടുണ്ട്. പിന്നെ പറഞ്ഞ പോലെ തന്നെ ആദ്യത്തെ കണ്ണുകൊണ്ടുള്ള സൈനും പിന്നെ അവന്റെ ആ ഡയലോഗും അത് കേട്ടടാണി എന്ന് പറയുന്ന ഒരു സീനും. അതല്ല ആള് ലാസ്റ്റ് ഇറങ്ങാൻ നേരത്തെ ആളൊരു ചെറിയ കത്തി അവിടെ നിന്ന് എടുക്കുന്നുണ്ടോ? നിങ്ങൾ നോട്ടീസ് ചെയ്തില്ലായിരുന്നോ? അത് എടുത്തുകൊണ്ട് ആൾക്ക് മനസ്സിലായിട്ടുണ്ട് ഏറെക്കുറെ. അത് വെച്ചിട്ടാണ് ഡയലോഗ് പറയുന്നത്. പറഞ്ഞ ഉടനെ ആ ഇതിങ്ങനെ ഡ്രോപ്പ് ചെയ്യുന്ന ഒരു സീനുണ്ടല്ലോ കവർ, എന്നിട്ട് കത്തി എടുത്ത് ഇങ്ങനെ വരുമ്പോ ഷെയ്ൻ കറക്റ്റ് മാറുന്നു. അതൊക്കെ നല്ല രസം. അതെല്ലോ ലാസ്റ്റ് അവനെ അടിച്ചിട്ട് സീനിൽ മറ്റേ പെപ്പെ വരുന്ന സീൻ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സീൻ ഏതാ ഈ ബോട്ട് ഫൈറ്റിലെ? എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സീൻ എന്ന് പറഞ്ഞാൽ ആ ഡയലോഗാ. ആണോ? എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വെച്ചാൽ ബോട്ടിൽ നിന്ന് ഈ ബ്ലൂ ഇട്ട ആൾ ഇറങ്ങി വരുന്നു, പെപ്പ ഇവിടുന്ന് വരുന്നു, ഷെയ്ൻ വന്നു കറങ്ങി സൂപ്പർ. എനിക്ക് പേഴ്സണലി അത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കാരണം കിറങ്ങി അവിടെ ഇരുന്നു ഇങ്ങനെ. സൂപ്പറായിരുന്നു. അപ്പൊ RDXന്റെ എല്ലാ സീരീസ് ഓഫ് ഫൈറ്റും ഞങ്ങള് കവർ ചെയ്തിട്ടുണ്ട്. ഇനി സോങ്സ് ചെയ്യണോ ഞങ്ങൾ ആലോചിക്കുകയാണ്. നിങ്ങൾക്ക് സോങ്സ് വല്ലതും താല്പര്യം ഉണ്ടെങ്കിൽ പറയാം, കമന്റ് ചെയ്താൽ ഞങ്ങൾ അത് റിയാക്ട് ചെയ്യുന്നതായിരിക്കും. അതെ, RDXന് ഞങ്ങൾക്ക് തന്ന ആ ഒരു സപ്പോർട്ടിന് എല്ലാവർക്കും നന്ദിയുണ്ട്. വലിയ താങ്ക് യു. RDXന്റെ വീഡിയോസിനൊക്കെ നല്ല വ്യൂസ് ഒക്കെ ഉണ്ട്. ഞങ്ങളുടെ രീതിയിൽ നല്ല വ്യൂസ് ഉണ്ട്. അപ്പൊ ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷമുണ്ട്. അപ്പം നമുക്ക് ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡ് അപ്പ് ചെയ്യാം. ഓക്കെ, അപ്പൊ എല്ലാവരും ഞങ്ങളുടെ ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ടു അവർ ചാനൽ. താങ്ക് യു. ബൈ ബൈ.